നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് ഞങ്ങൾക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസത്തിൻ്റെ സന്തോഷം എല്ലാവരുമായി ഈ അവസരത്തിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇതിനായി സഹകരിച്ച സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും അറിയിക്കുന്നു. ഇനിയും വാർത്തകളിലേക്ക് കടക്കാം. COVID-19 യാത്രാ സർട്ടിഫിക്കറ്റുകൾക്ക് യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റ് അംഗീകാരം നൽകി. ഈ വരുന്ന ടൂറിസ്റ്റ് സീസണായി തയ്യാറെടുക്കുന്നതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിൻ്റെ മുന്നോടിയായി യാത്രാ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിൻ്റെ ഭാഗമായും നടപ്പിലാക്കുന്ന പദ്ധതിയാണ് യാത്രാ സർട്ടിഫിക്കറ്റുകൾ. കമ്മീഷൻ നിർദ്ദേശിച്ച ഡിജിറ്റൽ ഗ്രീൻ സർട്ടിഫിക്കറ്റിന് പകരം സർട്ടിഫിക്കറ്റിന് COVID-19 സർട്ടിഫിക്കറ്റ് എന്ന് നാമകരണം ചെയ്തു. ഈ നിർദ്ദേശത്തിന് 540 അംഗങ്ങൾ അനുകൂലിച്ചപ്പോൾ 119 പേർ എതിർത്ത് വോട്ട് ചെയ്തു. 31 പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. സർട്ടിഫിക്കറ്റിന് പരമാവധി 12 മാസം വരെ കാലാവധി ഉണ്ടാവും. ഡിജിറ്റൽ അല്ലെങ്കിൽ പേപ്പർ ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റിൽ ഒരു വ്യക്തിക്ക് കൊറോണ വൈറസിനെതിരെ വാക്സിനേഷൻ നൽകിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ അവർക്ക് സമീപകാലത്തെ നെഗറ്റീവ് പരിശോധനാ ഫലം ഉണ്ടായതായും അല്ലെങ്കിൽ അണുബാധയിൽ നിന്ന് മുക്തി നേടിയതായും സാക്ഷ്യപ്പെടുത്തിയിരിക്കും. യൂറോപ്യൻ യൂണിയൻ COVID-19 സർട്ടിഫിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് അധിക യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തത്തില്ല. ഇവർക്ക് ക്വാറന്റൈനിൽ നിന്നും ഒഴിവാകുകയും ചെയ്യാം. ജർമ്മനിയിലെ ബ്രാൻഡംബർഗ് സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ പോട്സ്ഡാമിലെ ഒരു വികലാംഗ സദനത്തിൽ 4 അന്തേവാസികളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ 51-കാരിയായ ഡോർമിറ്ററി ജീവനക്കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈകല്യമുള്ള 2 പുരുഷന്മാരും 2 സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 5-ാമത്തെ വ്യക്തി ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കത്തി ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്ന് പോലീസ് വെളിപ്പെടുത്തി. സംഭവത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ബുധനാഴ്ച രാത്രിയാണ് 4 മൃതദേഹങ്ങളും കണ്ടെത്തിയത്. കുട്ടികളുടെ പ്രൊഫഷണൽ അശ്ലീല സാഹിത്യം കൈവശം വെച്ചതിനും വിതരണം ചെയ്തതിനും ജർമ്മനിയുടെ മുൻ ദേശീയ സോക്കർ കളിക്കാരനായ ക്രിസ്റ്റോഫ് മെറ്റ്സെൽഡറിന് 10 മാസത്തെ പ്രൊബേഷൻ ശിക്ഷ വിധിച്ചു. 40-കാരനായ മെറ്റ്സെൽഡർ കുറ്റസമ്മതം നടത്തിയിരുന്നു. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളുടെ ചിത്രങ്ങൾ കൈവശം വെച്ചതിനും പ്രചരിപ്പിച്ചതിനുമാണ് മെറ്റ്സെൽഡറിന് ഡ്യൂസൽഡോർഫ് ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. കുറ്റപത്രം വായിച്ചതിനു ശേഷം നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയ ഓർഡർ ഓഫ് മെറിറ്റ്, ഫെഡറൽ ക്രോസ് ഓഫ് മെറിറ്റ് തുടങ്ങി എല്ലാ പൊതു അവാർഡുകളും മടക്കി നൽകുമെന്ന് മെറ്റ്സെൽഡർ പ്രഖ്യാപിച്ചു. നിലവിലെയും ഭാവിയിലെയും അവാർഡ് ജേതാക്കളോടുള്ള ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയാണ് താൻ ഇത് ചെയ്യുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ജർമ്മൻ വാക്സിൻ നിർമ്മാതാക്കളായ ബയോൺടെക്കും അതിൻ്റെ US പങ്കാളി ഫൈസറും യൂറോപ്യൻ യൂണിയനിൽ 12 വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് കൊറോണ വാക്സിൻ അംഗീകാരത്തിനായി അപേക്ഷ അടുത്ത ദിവസങ്ങളിൽ യൂറോപ്യൻ അംഗീകാര അതോറിറ്റിയായ EMA സമർപ്പിക്കുമെന്ന് കമ്പനി വക്താവ് അറിയിച്ചു. ഇതുവരെ ജർമ്മനിയിൽ കുട്ടികൾക്ക് വാക്സിനേഷൻ നൽകിയിട്ടില്ല. ജൂൺ പകുതിയോടെ EMA അംഗീകാരം ലഭിച്ചാൽ വാക്സിനേഷൻ ആരംഭിക്കുമെന്നാണ് കമ്പനി വ്യക്തമാക്കുന്നത്. കൊളോണിലെ ഇന്ത്യൻ കാത്തലിക് കമ്മ്യൂണിറ്റിയിൽ വിശുദ്ധ യൗസേപിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ലോക തൊഴിലാളി ദിനമായ May 1 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കൊളോൺ ബുഹേമിലെ സെന്റ് തെരേസിയ ദേവാലയത്തിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. കർശനമായ കൊറോണ നിയന്ത്രണ നടപടികൾക്ക് വിധേയമായിട്ടായിരിക്കും പരിപാടികൾ നടക്കുക. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ കമ്മ്യൂണിറ്റി ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് പള്ളിക്കാര്യത്തിൽ നിന്നും അറിയിക്കുന്നു. കമ്മ്യൂണിറ്റിയുടെ യൂട്യൂബ് ചാനലിൽ ലൈവ് സ്ട്രീമിംഗും ഉണ്ടായിരിക്കും. ജർമ്മനി ആദ്യമായി 1 ദിവസത്തിനുള്ളിൽ 1 ദശലക്ഷം ആളുകൾക്ക് വാക്സിനേഷൻ നൽകിയത് സർവകാല റെക്കോർഡെന്ന് മാത്രമല്ല യൂറോപ്യൻ യൂണിയനിലെ തന്നെ 1 ദിവസത്തെ ഏറ്റവും വലിയ സംഖ്യയായി. ഇതോടെ ജർമ്മൻ ജനസംഖ്യയുടെ 25.9% പേർക്കും കുറഞ്ഞത് 1 കുത്തിവയ്പ്പ് ലഭിച്ചതായി ആരോഗ്യമന്ത്രി ജെൻസ് പാൻ വെളിപ്പെടുത്തി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആദ്യമായി ജനസംഖ്യയുടെ 1% പേർ 1 ദിവസം വാക്സിനേഷൻ ലഭിച്ചു എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. അതേസമയം 7.5% പേർക്ക് 2-ാമത്തെ പ്രതിരോധ കുത്തിവയ്പ്പും ലഭിച്ചതായി മന്ത്രി സ്പാൻ പറഞ്ഞു. 80 വയസ്സിന് മുകളിലുള്ളവരിൽ 3/2 പേർക്ക് മാത്രമാണ് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകിയതെന്നും 70 വയസ്സിന് മുകളിലുള്ളവരിൽ 30% പേർ മാത്രമാണെന്നും റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിഡന്റ് ലോതർ വീലർ അറിയിച്ചു. രാജ്യത്തെ ആരോഗ്യ ഏജൻസിയായ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 24,736 പുതിയ കേസുകളും 264 മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശീയ സംഭവ നിരക്ക് 154.9 ആകെ മരണം 83,120 ഉയരുകയും ചെയ്തു. കൊറോണ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിട്ടും ജർമ്മനിയിലെ തൊഴിൽ വിപണി ഏപ്രിൽ
മാസത്തിൽ വീണ്ടെടുക്കൽ നടപടി തുടർന്ന് തിരിച്ചുവരവിൻ്റെ പാതയിലൂടെയാണെന്ന് രാജ്യത്തെ തൊഴിലില്ലാത്തവരുടെ എണ്ണം കുറഞ്ഞുവെന്നും കണക്കുകൾ കാണിക്കുന്നു. ഫെഡറൽ എംപ്ലോയ്മെൻ്റ് ഏജൻസിയുടെ കണക്കനുസരിച്ച് ഏപ്രിലിൽ 2.771 ദശലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരായിരുന്നു. അത് മാർച്ചിനേക്കാൾ 56,000 കുറവാണ്. എന്നാൽ ഒരു വർഷം മുമ്പുള്ള ഏപ്രിലിനേക്കാൾ 127,000 കൂടുതലാണ് താനും. തൊഴിലില്ലായ്മ നിരക്ക് 0.2 പോയിന്റ് കുറഞ്ഞ് 6.0% എത്തി. പല മേഖലകളിലും നിലവിലുള്ള നിയന്ത്രണങ്ങൾ വീണ്ടെടുക്കൽ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ അവ പുതിയ തലങ്ങളിലേക്ക് നയിക്കുന്നില്ലെന്ന് ഫെഡറൽ ഏജൻസിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് പറഞ്ഞു. ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ചില്ലറ വ്യാപാരികളും ഓപ്പണിങ്ങിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വിൽപ്പന ഇടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഹ്രസ്വകാല പ്രവർത്തനത്തിന്, അതായത് തൊഴിൽ വിപണി, മൊത്തത്തിൽ സ്ഥിരമായി നിൽക്കുകയാണ്. എന്നിരുന്നാലും മിനി ജോലിക്കാരും പ്രത്യേകിച്ച് ദീർഘകാല തൊഴിലില്ലാത്തവരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നും സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ കണക്കുകളിൽ വ്യക്തമാകുന്നുണ്ട്. കോവിഡ് വ്യാപനം അതിതീവ്രമായി പടരുന്ന പശ്ചാത്തലത്തിൽ ഷെങ്കൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾക്ക് നിരോധനവും യാത്രക്കാർക്ക് നിയന്ത്രണങ്ങളും കർശനമാക്കി. അതുപോലെ വരുന്നവർക്കും ക്വാറന്റീൻ കഴിയണമെന്നുള്ള കാര്യം നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിൽ ഓസ്ട്രിയ, സ്പെയിൻ, ചെക്ക് റിപ്പബ്ലിക്, നെതർലാൻഡ്സ്, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യയെ ഹോട്ട്സ്പോട്ട് വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. അതുപോലെ ഷെങ്കൻ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ജർമ്മനി വഴിയുള്ള ട്രാൻസിറ്റ് യാത്രകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഷെങ്കൻ സോണിൽപ്പെടാത്ത രാജ്യക്കാർക്ക് ജർമ്മനി വഴി ട്രാൻസിറ്റ് അനുവദിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് 10 മുതൽ 14 ദിവസം വരെയാണ് ഷെങ്കൻ രാജ്യങ്ങളിൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ EU രാജ്യങ്ങളിലെ പൗരന്മാർക്കും റെസിഡൻസ് പെർമിറ്റ് ഉള്ളവർക്കും ക്വാറന്റൈൻ നിയമങ്ങൾ പാലിച്ച് രാജ്യത്ത് പ്രവേശിക്കാൻ അനുമതിയുണ്ട്. നിരോധന നടപടി April 28 മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. EU രാജ്യങ്ങൾ തമ്മിൽ നേരിട്ട് വിമാന സർവീസുകൾ ഇല്ലാത്തതിനാൽ 3 രാജ്യങ്ങളിലൂടെ ഇന്ത്യയിൽ നിന്ന് സ്പെയിനിലേക്ക് പോയ എല്ലാവർക്കും ഇത് ബാധകമാകുമെന്നും സ്പാനിഷ് സർക്കാർ വക്താവ് വെളിപ്പെടുത്തി. കൂടാതെ ഇപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ സ്പാനിഷ് പൗരന്മാരും എത്രയും വേഗം സ്പെയിനിലേക്ക് മടങ്ങണമെന്ന് ഇന്ത്യയിലെ സ്പെയിൻ എംബസി ശുപാർശ ചെയ്യുകയും ചെയ്തു. May 1 വരെയാണ് നിരോധനം. കോവിഡിൻ്റെ ഇന്ത്യൻ വകഭേദം കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടുവരുന്നതിൽ യൂറോപ്പ് ആശങ്കയിലാണ്. യാത്ര നിരോധിച്ച രാജ്യങ്ങളിൽ മിക്കവയും ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ വിമാനങ്ങൾക്ക് പുറമെ സ്വകാര്യ ജെറ്റുകൾക്കും കാർഗോ വിമാനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ കോവിഡ് സുനാമിയുടെ വെളിച്ചത്തിൽ എയർ ഇന്ത്യ താൽക്കാലികമായി നിർത്തലാക്കിയ ബ്രിട്ടനിലേക്കുള്ള വിമാന സർവീസുകൾ May 1 ഭാഗികമായി പുനരാരംഭിക്കും. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലേക്കാണ് May 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ ഭാഗികമായി സർവീസ് പുനരാരംബിക്കുന്നത്. May 1, 4, 6, 8, 11, 13, 15 തീയതികളിൽ മുംബൈയിൽ നിന്ന് ലണ്ടൻ ഹീത്രൂവിലേക്കും May 2, 3, 7, 9, 10, 14 തീയതികളിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടൻ ഹീത്രൂവിലേക്കും തിരിച്ചുമുള്ള സർവീസുകളുമാണ് ഉണ്ടാവുക. May 5, 12 തീയതികളിൽ ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചുമുള്ള സർവീസുകളുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ മാസം 24 മുതൽ ബ്രിട്ടൻ ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി വിമാന സർവീസും യാത്രാവിലക്കും ഏർപ്പെടുത്തുകയായിരുന്നു. മുൻ പറഞ്ഞ തീയതികളിൽ യാത്രയ്ക്ക് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നവർ ടിക്കറ്റുകൾ റീബുക്ക് ചെയ്യുകയോ എയർ ഇന്ത്യ ഓഫീസുമായി ബന്ധപ്പെട്ട് റീകൺഫേം ചെയ്ത യാത്ര ക്രമീകരിക്കേണ്ടതാണ്. പുതിയ ടിക്കറ്റുകൾക്കായി എയർ ഇന്ത്യ വെബ്സൈറ്റ് വഴിയും മൊബൈൽ ആപ്പിലൂടെയും ട്രാവൽ ഏജന്റുമാർ വഴിയായും ബുക്ക് ചെയ്യാൻ സാധിക്കും. യാത്രക്കാർ ഇരു രാജ്യങ്ങളിലെയും പൂർണ്ണമായും കോവിഡ് നിയന്ത്രണങ്ങളും ക്വാറന്റീൻ നിബന്ധനകളും അനുസരിച്ച് വേണം യാത്രയ്ക്ക് സജ്ജരാകുവാൻ. കോവിഡ് വ്യാപനം രൂക്ഷമായതിന്റെ അടിസ്ഥാനത്തിൽ തുർക്കി ആദ്യത്തെ പൂർണ്ണ ലോക്ക്ഡൌണിനായി തയ്യാറെടുത്തു. വ്യാഴാഴ്ച രാത്രി ആരംഭിക്കുന്ന 3 ആഴ്ചത്തെ ലോക്ക്ഡൌണിന് മുന്നോടിയായി സ്ട്രീറ്റുകളിലും മാർക്കറ്റുകളിലും തെരുവുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കഴിഞ്ഞ വർഷം തുർക്കിയുടെ ആദ്യകാല പോരാട്ട പ്രവർത്തനത്തിന്റെ വിജയഗാഥയായിട്ടാണ് കണ്ടത്. എന്നാൽ ഒരു വർഷം പിന്നിട്ടപ്പോൾ കോവിഡ് ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളിൽ ഒന്നായി എന്ന് മാത്രമല്ല, ഇത് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ അണുബാധ നിരക്കുള്ള രാജ്യമായി മാറുകയും ചെയ്തു. ആഗോളതലത്തിൽ 6ാം സ്ഥാനത്തുള്ള തുർക്കിയിൽ 40,000-ൽ അധികം ആളുകളാണ് മരിച്ചത്. 82 ദശലക്ഷം വരുന്ന രാജ്യത്തെ ഇതുവരെ 22 ദശലക്ഷത്തിലധികം ആളുകൾക്ക് വാക്സിനേഷൻ ലഭിച്ചിട്ടുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ജോ ബൈഡൻ ആദ്യമായി കോൺഗ്രസിൽ സംസാരിച്ച് രാജ്യത്തെയും ലോകത്തെയും അഭിസംബോധന ചെയ്തു. ധൈര്യവും ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിച്ച് അധികാരമേറ്റതിന്റെ 100 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് ബൈഡന്റെ ഈ പ്രസംഗം. ഡെമോക്രാറ്റ് കോൺഗ്രസിന്റെ 2 സഭകൾക്കും മുന്നിൽ ഒരു അക്കൗണ്ട് നൽകുകയായിരുന്നു അദ്ദേഹം. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടുക, പകർച്ചവ്യാധിയെ തടയുക, രാജ്യം കണ്ട ഏറ്റവും വലിയ പരിഷ്കരണ നിയമത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് UAE പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് May 14 നീട്ടിയതായി എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു. ഈ മാസം 25 പ്രാബല്യത്തിൽ വന്ന വിലക്ക് May 4 അവസാനിരിക്കെയാണ് 10 ദിവസത്തേക്ക് കൂടി നീട്ടിയത്. കോവിഡിന്റെ 2nd തരംഗത്തിൽ ഉഴലുന്ന ഇന്ത്യയെ സഹായിക്കുന്നതിനുള്ള രാജ്യാന്തര ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായി ആഗോള വിതരണക്കാരിൽ നിന്ന് ഇന്ത്യയ്ക്കുള്ള 300 ടൺ വരുന്ന മെഡിക്കൽ സഹായങ്ങളും ഉപകരണങ്ങളും ഖത്തർ എയർവേസ് 3 കാർഗോ വിമാനങ്ങളിലായി May 3 ദോഹയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് ഖത്തർ എയർവേസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. പ്രധാനമന്ത്രി മോദി രാജിവെക്കണമെന്ന് ടാഗ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകൾ ഫേസ്ബുക്ക് പുനഃസ്ഥാപിച്ചു. റിസൈൻ മോഡി എന്ന ഹാഷ്ടാഗുകൾ ബ്ലോക്ക് ചെയ്ത സംഭവം അറിയാതെ പറ്റിപ്പോയതാണെന്ന് വിശദീകരിച്ചാണ് ഫേസ്ബുക്കിന്റെ ഈ നടപടി. കോവിഡ് പ്രതിസന്ധിക്കിടെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന പോസ്റ്റുകൾ ഫേസ്ബുക്ക് തുടർച്ചയായി പിൻവലിച്ചിരുന്നു. വിമർശനങ്ങളെ വിലക്കുന്നു എന്ന ആരോപണം പരിഗണിക്കാതെയായിരുന്നു ഫേസ്ബുക്കിന്റെ നടപടി. ഇതിന്റെ ഭാഗമായാണ് റിസൈൻ മോഡി എന്ന ടാഗ് ചെയ്ത പോസ്റ്റുകൾ ഫേസ്ബുക്ക് പിൻവലിച്ചത്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട പോസ്റ്റുകൾ പൊടുന്നനെ അപ്രത്യക്ഷമായത് അന്താരാഷ്ട്ര തലത്തിൽ അടക്കം ചർച്ചയായി. ഇതേ തുടർന്നാണ് ഫേസ്ബുക്ക് നടപടി തിരുത്തിയത്. ഹാഷ്ടാഗ് അബദ്ധവശാലാണ് ബ്ലോക്ക് ചെയ്യപ്പെട്ടതെന്ന് ഫേസ്ബുക്ക് വീണ്ടും വിശദീകരിച്ചു. ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടതുകൊണ്ടല്ല പോസ്റ്റുകൾ പിൻവലിച്ചതെന്നും ഫേസ്ബുക്ക് അറിയിച്ചു. വിദേശ സഹായം സ്വീകരിക്കുന്നതിൽ താൽക്കാലിക നയം ഇന്ത്യ മാറ്റി. കോവിഡുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ സ്വീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ചൈനയിൽ നിന്നടക്കം സഹായം സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറായിരിക്കുകയാണ്. ഇന്ത്യയിൽ അതിതീവ്ര കോവിഡ് വ്യാപനം തുടരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 379,257 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 3,645 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. ഇതുവരെ 1,87,54,925 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോവിഡ് ബാധിച്ച് ആകെ മരിച്ചവരുടെ എണ്ണം 2,08,313 ഉയർന്നു. കേരളം അതിതീവ്ര രോഗവ്യാപനത്തിന്റെ ഘട്ടത്തിൽ എത്തിയെന്ന് കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ജനിതക വ്യതിയാനം വന്ന വൈറസ് വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് വായുമാർഗത്തിലൂടെയും പകരുമെന്നും സംസ്ഥാനതല ലോക്ഡൌൺ ഏർപ്പെടുത്തണമെന്നും ചീഫ് സെക്രട്ടറി അയച്ച കത്തിൽ KGMO ആവശ്യപ്പെട്ടു. DCC പ്രസിഡന്റും നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയുമായ VV പ്രകാശ് അന്തരിച്ചു. 56 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. KPCC സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ്, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി അംഗം തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. പോളിംഗ് ഫലം അറിയാൻ 2 ദിവസം ബാക്കി നിൽക്കെ തികഞ്ഞ വിജയപ്രതീക്ഷയിലായിരുന്ന സ്ഥാനാർത്ഥിയുടെ അപ്രതീക്ഷിത വിയോഗം UDFനും കോൺഗ്രസിനും പ്രവർത്തകർക്കും ഏറെ സഹിക്കാനാവാത്ത നഷ്ടമായി. കേരളത്തിലെ സ്വകാര്യ ലാബുകളിലെ RT-PCR പരിശോധന നിരക്ക് 500 രൂപയാക്കി കുറച്ചു. നേരത്തെ 1,700 രൂപ ആയിരുന്നു RT-PCR പരിശോധനയ്ക്ക് ഈടാക്കിയിരുന്നത്. വിവരം ആരോഗ്യമന്ത്രി KK ശൈലജ ടീച്ചർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അറിയിച്ചത്. ICMR അംഗീകരിച്ച ടെസ്റ്റ് കിറ്റുകൾ കുറഞ്ഞ നിരക്കിൽ വിപണിയിൽ ലഭ്യമായ സാഹചര്യം വിലയിരുത്തിയാണ് പരിശോധനാ നിരക്ക് കുറച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ടെസ്റ്റ് കിറ്റ്, എല്ലാ വ്യക്തിഗത സുരക്ഷാ ഉപകരണം, സ്വാബ് ചാർജ് തുടങ്ങിയവ ഉൾപ്പെടെയാണ് ഈ നിരക്ക് എന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് കോവിഡ് ബാധ കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത 1 ആഴ്ചത്തേക്കാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ 5 വരെയുള്ള ദിവസങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ച് ഓക്സിജൻ ലഭ്യത ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കാൻ വ്യവസായ വകുപ്പ് സെക്രട്ടറിക്ക് കൂടി അധിക ചുമതല നൽകുമെന്നും പിണറായി അറിയിച്ചു. വോട്ടെണ്ണലിന് കൂടുതൽ കേന്ദ്രങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയെന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 633 കൗണ്ടിംഗ് ഹാളുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ പോളിംഗ് ബൂത്തുകൾ 89% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. May 2 ഞായറാഴ്ചയാണ് വോട്ടെണ്ണൽ തുടങ്ങുന്നത്. ഇത്തവണ 114 കേന്ദ്രങ്ങളിലായി 633 കൗണ്ടിംഗ് ഹാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. റിസർവ് ഉൾപ്പെടെ 24,709 ജീവനക്കാരെയാണ് വോട്ടെണ്ണലിന് നിയോഗിച്ചിട്ടുള്ളത്. തപാൽ ബാലറ്റുകൾ രാവിലെ 8 മുതലും EVMകൾ രാവിലെ 8:30 മുതലും എണ്ണിത്തുടങ്ങും. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം
നിരത്തിലിറങ്ങി ആൾക്കൂട്ടം സൃഷ്ടിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. ഫലപ്രഖ്യാപന ദിവസം ഉത്തരവാദിത്വത്തോടെ പെരുമാറണം, വീട്ടിലിരുന്ന് ഫലമറിയണം, ആഹ്ലാദ പ്രകടനം പാടില്ല, ഫലപ്രഖ്യാപന ദിവസം രോഗവ്യാപനം കൂട്ടുന്ന ദിവസമായി മാറ്റരുതെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പ്രവാസി ഓൺലൈൻ .com സന്ദർശിക്കുക. അതുപോലെ സംഗീതം ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.